തത്തമ്മേ എവിടെ പോവാ? നീ എന്തെടുക്കുവാ? എവിടെ പോവാ? തത്തമ്മേ നീ എന്തെടുക്കുവാ? തത്തമ്മേ இது கேமரால பதிஞ்சு வச்சு கேட்கணுமா? சூப்பரா இருக்கும். வீடியோ தானே எடுக்கான். போட்டோ எடுக்குவா. கேட்காதுல்ல. மொத்தமா போட்டோ எடுக்குவானு. மொத்தமே போட்டோ எடுக்குவா. காரி பாருங்க. கொஞ்சம் போறீங்க. நான் இங்க வந்துடுறேன். அங்க எங்க காணோம் பாத்து. நிந்த கலவு காமினாத ஐயோ. போட்டோ எடுக்குவா. போட்டோ எடுக்குவா. போட்டோ எடுக்குவா. என்ன கட்டிக்காரா? போட்டோ எடுக்கலையோ? கட்டிக்காரா? ஐயோ. പിന്നെ വിശക്കുമ്പോ അങ്ങനെ വിളിക്കില്ല, മിണ്ടി പോലെ പറഞ്ഞേക്കാം. അനുവേണ്ടി വിളി. അനുവേണ്ടിയേ അവൻ പോയി ഫോട്ടോ എടുക്കുന്നുണ്ടോ? എന്തോ എടുക്കുവാ? എവിടെ പോവാ? വാങ്ങ പോവും. കേക്കോ? എവിടെ പോവാ? അക്കരെ പോവാ. എവിടെ പോവാ? ശശിയുടെ വീട്ടിൽ. നീ ഫോട്ടോ എടുക്കുവാ? നീ ഫോട്ടോ എടുക്കുവാ? ഞാൻ ഫോട്ടോ എടുക്കുവാ. എന്തുവാ? നീ ഫോട്ടോ എടുക്കുവാ? നന്നായിട്ട് നീ ഫോട്ടോ എടുക്കാന്നാ? പാപ്പ വിളിക്കുവാ. പാപ്പ ഓടി വാ, ഫോട്ടോ എടുക്കുവാ. തത്തമ്മ ഫോട്ടോ എടുക്കുവാ. ഫോട്ടോ എടുക്കുവാ. തത്തമ്മ പാപ്പ വിളി. പാപ്പ പോയി. തത്തമ്മേ നീ ഒറ്റ ഒളിച്ച് പോയി കടുവപ്പ ഇട്ടാ പോകുന്നു. ഞങ്ങളെ കടന്ന് പോയിട്ട് പോയിട്ട് എന്തെടുക്കുവാ? നീ എന്തെടുക്കുവാ? പാപ്പ ഇല്ല, പോയി. പാപ്പ പോയി. പാപ്പ എന്തെടുക്കുവാ? എന്തെടുക്കുവാ? ഫോട്ടോ എടുക്കുവാ. ഫോട്ടോ എടുക്ക കെട്ടിക്കാനാ നിന്നെ. തത്തമ്മേ വല്ലതും കഴിച്ചോ? തിന്നോടി തത്തമ്മേ. എന്നോട് കയറി വേണം. പ്യാസം വായിച്ചു. എന്തുവാ? തത്തമ്മേ പോവാ. ഞങ്ങള് പോവാ. ഫോട്ടോ പുഞ്ചിരിത്തോട് അല്ലി പോയി പുഞ്ചിരിത്തോട്. പൂവെല്ലാം പറിക്കുവാന്നല്ലേ? എന്റെ പൂ പറിക്കട്ടെ. പൂ പറി. പൂ എന്തെടുക്കുവാ? പൂ പറിക്കുവാ. ഇത് കണ്ട വേണ്ടേ? ഇത് പേസാതോ? അത് ഊമ്പക്കളത്. അത് ഞാൻ ഇങ്ങോട്ട് പിടിച്ചത്. അത് ഇതല്ല. അത് അപ്പ ഇവിടുന്ന് ഇത് ഞാൻ പിടിച്ചത്. ഇത് പേസ് വന്നാൽ ചീപ്പിയെല്ലാം ചെയ്യും. പിടിച്ചാൽ അത് മാതിരി പേസില്ല. പേസൊന്നും പേസാക്കാൻ ഫോട്ടോ കൊണ്ട് എന്റെ പൂ കണ്ടോ? തെറ്റിപ്പൂ. എന്തുവാ അരക്കുന്നേ? തത്തമ്മേ പാപ്പാന്തി എവിടെ പോയി? എവിടെ പോയി? മെനക്കെട്ട് കാത്തിട്ട് കിടക്കല്ല. இந்த பேசல ஒரு மனசு சரியில்லைன்னா இது பேசலாம். எവിടെ போவா? எந்த எடுக்குவா? என்ன போட்டோ எடுப்பானோ? போட்டோ எடுப்பானோ? ஜாயெல்லாம் தெரித்து காஞ்சா மடிச்சு. அதான் நேரம் இல்லை.